ഹായ് ഓൾ, ദിസ് ഇസ് അഭയ് ഫ്രം പ്രക്വൈസ്. 2024 സി യു ഇ ടി, പി ജി, ഐ ഐ ടി ജാം, ടിസ്നെറ്റ് മുതലായ പി ജി എൻട്രൻസ് എക്സാം ടാർഗറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കായി പ്രക്വൈസ് സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. ഹായ് ഓൾ, സി യു ടി പി ജി പേപ്പർ ഡിസ്കഷന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എം ബി ഐയിലെ ലോജിക്കൽ റീസണിങ്ങിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which option will complete the given figure matrix? അപ്പോ ഏത് ഓപ്ഷൻ ആണ് താഴെ തന്നിരിക്കുന്ന ആ ഒരു ഫിഗർ മെട്രിക്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ജസ്റ്റ് നോക്കിക്കോ, ഫസ്റ്റ് ടേം ആണ്, ഫസ്റ്റ് ടേം മാത്രമാണ് ഞാൻ എല്ലാത്തിനും നോക്കുന്നത്. ബി സി ഡി ഇ എഫ് ജി എച്ച് ഐ, അപ്പൊ നെക്സ്റ്റ് ടേം ജെ ആയിരിക്കും. ആ രീതിയിൽ നമുക്ക് ഈ ഒരു ഓപ്ഷനെ വെട്ടിക്കളയാൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് സെക്കൻഡ് ടേം നോക്കാം, ഡി ഇ എഫ് ജി എച്ച് ഐ ജെ കെ എൽ ആയിരിക്കും നെക്സ്റ്റ് ടേം. ആ ഒരു രീതിയിൽ നോക്കുന്ന സമയത്ത് ഈ ഒരു ഓപ്ഷനെ എനിക്ക് വെട്ടിക്കളയാൻ വേണ്ടി പറ്റും. ഇനി രണ്ട് ഓപ്ഷൻ ആണുള്ളത്. നെക്സ്റ്റ് നോക്കാം, 3 × 5 = 15 ആണ്. നെക്സ്റ്റ് 2 × 4 = 8 ആണ്. അങ്ങനെയാണെങ്കിൽ 4 × 6 = 24 ആയിരിക്കും. ആ രീതിയിൽ ഓപ്ഷൻ 1 ആണ് എന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദീപക് ട്രാവൽ ടുവേർഡ്സ് നോർത്ത്. അപ്പൊ ഈ ഒരു പോയിന്റിലാണ് ദീപക് ഉള്ളത്. ദീപക് ഈ ഒരു പോയിന്റിൽ നിന്ന് നോർത്തിലോട്ട് ട്രാവൽ ചെയ്യാണ്. ഓക്കെ, ദെൻ ഹി ടേൺ ലെഫ്റ്റ്. ഈ ഒരു പോയിന്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് ട്രാവൽ ചെയ്യാണ്. അഗൈൻ ട്രാവൽഡ് ടു ഹിസ് ലെഫ്റ്റ് 4 കിലോമീറ്റർ. വീണ്ടും ലെഫ്റ്റിലോട്ട് ഒരു 4 കിലോമീറ്റർ ട്രാവൽ ചെയ്യാണ്. ഓക്കെ, ഇപ്പോ ഈ ഫൗണ്ട് ഹിംസെൽഫ് എക്സാക്ട്ലി 3 കിലോമീറ്റർ വെസ്റ്റ് ഓഫ് ഹിസ് പോയിന്റ്. ഇപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യാണ്, അദ്ദേഹം ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ എക്സാക്ട്ലി 3 കിലോമീറ്റർ വെസ്റ്റിലാണ് അദ്ദേഹം കാണുന്നത്. അതായത് ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ നിന്ന് എക്സാക്ട്ലി 3 കിലോമീറ്റർ വെസ്റ്റിലോട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഹൗ ഫാർ ഡിഡ് ഹി ട്രാവൽ ടുവേർഡ്സ് നോർത്ത് ഇനീഷ്യലി? ഓക്കെ, അദ്ദേഹം ഈ ഒരു ട്രാവൽ ചെയ്തില്ലേ, ഇവിടുന്ന് ഈ ഒരു പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെ, അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റ് വരെ ട്രാവൽ ചെയ്തില്ലേ? ഓക്കെ, ഈ ഒരു ദൂരം എത്രയാന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് ഈ ഒരു ദൂരത്തിന് ഈക്വൽ ആയിരിക്കില്ലേ, ദാറ്റ് മീൻസ് 4 കിലോമീറ്ററിന്. അദ്ദേഹം എക്സാക്ട് നോർത്ത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കറക്റ്റ് പൊസിഷനിൽ, അതായത് ഈ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ അദ്ദേഹം വരണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ആവുന്ന സമയത്ത് ഒന്നിക്ക് നോർത്ത് വെസ്റ്റ് ആവും, ഇവിടെ ആവുന്ന സമയത്ത് സൗത്ത് വെസ്റ്റ് ആവും, അങ്ങനെയുള്ള അവിടെ ഇന്റർമീഡിയറ്റ് ഡിറക്ഷൻസ് വരുമായിരുന്നു. പക്ഷെ ഇവിടെ എക്സാക്ട് ഒരു കാർഡിനൽ ഡിറക്ഷൻ ആണ് വന്നിട്ടുള്ളത്. ദാറ്റ് മീൻസ് ഈ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ വരണം. ദാറ്റ് മീൻസ് ഇവിടെ അദ്ദേഹം ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസും ഈ ഒരു ഡിസ്റ്റൻസും ഈക്വൽ ആയിരിക്കണം. ഈ ഒരു ഡിസ്റ്റൻസ് ഓൾറെഡി ക്വസ്റ്റ്യനിൽ കൊടുത്തതാണ് 4 കിലോമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻസും എത്ര തന്നെയായിരിക്കും? 4 കിലോമീറ്റർ തന്നെയായിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ ദ സീരീസ് 2, 15, 4, 12, 6, 7 - - ഓക്കെ, അടുത്ത ടേം ഏതാണെന്നുള്ളതാണ്. അടുത്ത രണ്ട് ടേംസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു ആൾട്ടർനേറ്റീവ് സീരീസ് ആണ്. 2, 4, 4, 6, 6, 8. അപ്പൊ ഫസ്റ്റ് ടേം, നമ്മൾ ആൻസറിന്റെ ഫസ്റ്റ് ടേം എന്തായിരിക്കും? 8 ആയിരിക്കും. അപ്പൊ ഈ രണ്ട് ഓപ്ഷനും നമുക്ക് വെട്ടിക്കളയാം. നെക്സ്റ്റ് 15, അതുപോലെ തന്നെ 12. 15 നിന്ന് -3 പോയി 12 എത്തി. ഇനി 12 നിന്ന് 7 എത്തി, -5. -3 - -5, അടുത്ത -7 വരും. അപ്പൊ 7 - 7 = 0 ആണ്. അപ്പൊ 8, 0 അതായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ 2 ആണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ ഈസ് വെസ്റ്റ് ഓഫ് ബി. അപ്പൊ എ ഈസ് വെസ്റ്റ് ഓഫ് ബി. ഓക്കെ, ബിന്റെ വെസ്റ്റിലാണ് എ ഉള്ളത്. ഓക്കെ ആണ്. സി ഈസ് സൗത്ത് ഓഫ് എന്റെ സൗത്തിലാണ് സി ഉള്ളത്. നെക്സ്റ്റ് ഇ ഈസ് നോർത്ത് ഓഫ് ബി, ബിന്റെ നോർത്തിലാണ് ഇ ഉള്ളത്. നെക്സ്റ്റ് ഡി ഈസ് ഈസ്റ്റ് ഓഫ് ഇ. ഓക്കെ, ഡി ഈസ് ഈസ്റ്റ് ഓഫ് ഇന്റെ ഈസ്റ്റിലാണ് ഡി ഉള്ളത്. അങ്ങനെയാണെങ്കിൽ സി ഈസ് ഇൻ വിച്ച് ഡിറക്ഷൻ വിത്ത് റെസ്പെക്ട് ടു ഡി? ഡിനെ വെച്ച് നോക്കുമ്പോ സി ഏത് ഡയറക്ഷനിലാണ്? അപ്പൊ എന്താ ചെയ്യാം, ഞാൻ ജസ്റ്റ് ഡീനെ ബേസ് ചെയ്തിട്ട് ഒരു 4 ഡയറക്ഷൻ വരക്കാണ്. ഓക്കെ, അതിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ഡയറക്ഷനിലാണ് തീർച്ചയായിട്ടും ആരുള്ളത്? സി ഉള്ളത്. ഈ ഒരു ഡയറക്ഷൻ വെസ്റ്റ് ആണ്, ഇത് സൗത്ത് ആണ്. ദാറ്റ് മീൻസ് സൗത്തിന്റെയും വെസ്റ്റിന്റെയും ഇടയിൽ സൗത്ത് വെസ്റ്റ് ആയിരിക്കും നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവും. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ എ സെർട്ടൈൻ ലാംഗ്വേജ് ഡിജിറ്റ്സ് 0, 1, 2, 3, 4, 5, 6, 7, 8, 9 are written as A, B, C, D, E, F, G, H, I, J. And 10 is written as B, A. അങ്ങനെയാണെങ്കിൽ ഡി സി ഇൻറ്റു എഫ് മൈനസ് ബി എഫ് മൈനസ് ഡി ഇൻറ്റു ഡി എന്തായിരിക്കും ആൻസർ എന്നുള്ളതാണ്. അപ്പൊ ഡി സി, ഓക്കെ, ഡിയും അതുപോലെ തന്നെ സിയും. ദാറ്റ് മീൻസ് ഡി എന്ന് പറയുന്നത് 3 ആണ്, സി എന്ന് പറയുന്നത് 2 ആണ്. അപ്പൊ 32 ഇൻറ്റു എഫ് എന്ന് പറയുന്നത് 6th 5 ആണ്. ഓക്കെ, മൈനസ് ബി എഫ്, ബി എന്ന് പറയുന്നത് 1 ആണ്. എഫ് എന്ന് പറയുന്നത് 5 ആണ്. മൈനസ് ഡി എന്ന് പറയുന്നത് 3 ആണ്. ഇൻറ്റു ഡി എന്ന് പറയുന്നത് 3 ആണ്. ഇത് എത്രയാണ് വാല്യൂ വരാന്നുള്ളതാണ്. ഫസ്റ്റ് ബ്രാക്കറ്റിനുള്ളിൽ ബോർഡ് മാസ് റൂൾ അപ്ലൈ ചെയ്യുക. ബ്രാക്കറ്റിന്റെ ഉള്ളിലുള്ള എത്രയാണ്? 15 - 3, ദാറ്റ് മീൻസ് 12 ആണ്. 12 - 5 × 3, ഇവിടെ 32 × 5 ഉണ്ട്. 32 × 5 എന്ന് പറയുന്നത് 160 ആണ്. മൈനസ് 12 × 3 എന്ന് പറയുന്നത് 36 ആണ്. അപ്പൊ ഇവിടെ എത്ര വരും? 124 വരും. 124, 1 എന്ന് പറയുന്നത് എന്താണ്? ബി ആണ്. 1 എന്ന് പറയുന്നത് ബി ആണ്. 2 എന്ന് പറയുന്നത് സി ആണ്.
ഫോർ എന്ന് പറയുന്നത് ഡി ഇ ആണ്. അപ്പൊ ബി സി ഇ ആയിരിക്കും നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ലെറ്റർ ഈസ് 16th ടു ദി റൈറ്റ് ഓഫ് ദി ലെറ്റർ വിച്ച് ഈസ് ഫോർത്ത് ടു ദി ലെഫ്റ്റ് ഓഫ് ഐ. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാണേണ്ടത് ഐന്റെ ഫോർത്ത് ടു ദി ലെഫ്റ്റ് ആരാണ്. നോക്കാം, എ ബി സി ഡി ഇ എഫ് ജി എച്ച് ഐ. ഐന്റെ ഫോർത്ത് ലെഫ്റ്റ്, ഐന്റെ ഫോർത്ത് ടു ദി ലെഫ്റ്റ്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത്, അപ്പൊ ഇ ആണ്. ഓക്കെ, ഇ ആണ് നമ്മുടെ താരം. ഇനി എന്താ ചോദിക്കുന്നത്, വിച്ച് ഈ ലെറ്റർ ഈസ് 16th ടു ദി റൈറ്റ് ഓഫ് ദി ലെറ്റർ വിച്ച് ഈസ് ഫോർത്ത് ടു ദി ലെഫ്റ്റ് ഓഫ് ഐ. ഫോർത്ത് ടു ദി ലെഫ്റ്റ് ഓഫ് ഐ ഇ ആണ്. അപ്പൊ ഇന്റെ റൈറ്റിലോട്ട് 16th ലെറ്റർ, അപ്പൊ ഈ അഞ്ചാമത്തെ ലെറ്റർ ആണ്. അഞ്ചിലേക്ക് 16 കൂടി കൂട്ടുന്ന സമയത്ത് 21 ലെറ്റർ ആരാ വരാ, 21 ലെറ്റർ യു ആണ് വരിക. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു സെറ്റ് ആണ്. ഈ ഒരു സെറ്റിനെ ബേസ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 5 ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഈ ഒരു സെറ്റ് സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് സോൾവ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം സമയം എടുത്തേക്കാം. മേ ബി ചിലപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടാം, ചിലപ്പോൾ ടൈം കിട്ടും. പക്ഷെ നമുക്കുള്ള ഒരു മെച്ചം എന്താന്ന് വെച്ചാൽ ആ ഒരു സെറ്റ് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ആ 5 ക്വസ്റ്റ്യനും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് നോക്കിക്കോ, ബേസ്ഡ് ഓൺ ദി ബിലോ ഇൻഫർമേഷൻ ആൻസർ ദ ഫോളോയിങ് ക്വസ്റ്റ്യൻ. P, Q, R, S, T and U are 6 lecturers in a college, each teaching a different subject, mathematics, physics, sociology, biology, geography and history, not necessarily in the same order. അപ്പൊ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഞാൻ ആദ്യം ചെയ്യാം, ഇവിടെ ഇങ്ങനെ എഴുതി വെക്കും പി ക്യു ആർ എസ് ടി യു. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുന്നത് നമുക്ക് there are only 4 female lecturers. അപ്പോ 4 ഫീമെയിൽ ലെക്ചറേഴ്സ്. ഫീമെയിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്, ഞാൻ റൗണ്ട് ആണ്, ഞാൻ ബ്ലഡ് റിലേഷനിലും റൗണ്ട് തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പൊ ഞാൻ അതേ ഡാറ്റ തന്നെ, അല്ലെങ്കിൽ അതേ ഒരു ഐഡിയ തന്നെ, കാരണം വെച്ചാൽ നമുക്ക് ഒന്നും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കി എത്ര മെയിൽസ് ഉണ്ടാവും, 2 മെയിൽ ഉണ്ടാവും അല്ലേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പറയുന്ന ഇൻഫർമേഷൻ നോക്കിക്കോ, ദർ ആർ ഓൺലി 4 ഫീമെയിൽ ലെക്ചറേഴ്സ് ഫോളോയിങ് ഇൻഫർമേഷൻ ക്യൂ ആണ്. ക്യൂ ടീച്ചേഴ്സ് ഹിസ്റ്ററി. അപ്പൊ ഞാൻ ആദ്യം തന്നെ ക്യൂവിന്റെ അവിടെ കൊണ്ടുപോയി ഹിസ്റ്ററി എഴുതി കൊടുക്കാണ്. ഓക്കെ, ഒരു കൺഫ്യൂഷനും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ ക്വസ്റ്റ്യൻസിൽ നമുക്ക് നോർമലി സംഭവിക്കുന്നതാണ്, നമ്മൾ കൃത്യമായിട്ട് ഡാറ്റ ഇന്റർപ്രറ്റ് ചെയ്ത് കറക്റ്റ് ആക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയി പോകും. അതിന്റെ ഒന്നൊരു ആവശ്യം നമുക്ക് ഇല്ല. ഓക്കെ, നോ ഫീമെയിൽ ലെക്ചറർ ടീച്ചേഴ്സ് ബയോളജി ഓർ മാത്തമാറ്റിക്സ്. അപ്പൊ ഞാൻ ബയോ അതുപോലെ തന്നെ മാത്സ് ഇത് രണ്ടും ടീച്ച് ചെയ്യുന്നവരെ ഞാൻ എന്തിനുള്ളിലാക്കാണ്, കള്ളിൻ്റെ ഉള്ളിലാക്കാണ്. കാരണം ബയോ മാത്തും ലേഡീസ് ചെയ്യൂല എന്നുള്ളതാണ്. അപ്പൊ ആ രണ്ടും ആരാ ചെയ്യുക, മെയിൽസ് ആണ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് പറയുന്നു, അപ്പോ തീർച്ചയായിട്ടും ഹിസ്റ്ററി ചെയ്യുന്ന ക്യൂ ആരായിരിക്കും, ഫീമെയിൽ ആയിരിക്കും അല്ലേ. ബയോവും മാത്സും ചെയ്യുന്നവർ മാത്രമേ എന്തുള്ളൂ, മെയിൽ ഉള്ളൂ. ബാക്കിയുള്ള 4 എന്തായിരിക്കും, ഫീമെയിൽ ആയിരിക്കും. നെക്സ്റ്റ്, യെസ് ടീച്ചേഴ്സ് സോഷ്യോളജി, യെസ് സോഷ്യോളജി. അപ്പൊ എസ് എന്താണ്, ഫീമെയിൽ തന്നെയാണ്, എസും ഫീമെയിൽ ആണ്. നെക്സ്റ്റ്, യെസ് ടീച്ചേഴ്സ് സോഷ്യോളജി ഈസ് ദ ഓൾഡസ്റ്റ്. അപ്പൊ എസ് ആണ് ഓൾഡസ്റ്റ് ട്ടോ. ഇനി ഏജിന്റെ കാര്യം വന്നു. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ സബ്ജക്റ്റിന്റെ കാര്യം വന്നു, മെയിൽസ് ഫീമെയിൽസിന്റെ കാര്യം വന്നു, ഇനി അവരുടെ ഏജിന്റെ കാര്യം വന്നു. എസ് ഈസ് ദ ഓൾഡസ്റ്റ്. ഓക്കെ, നെക്സ്റ്റ്, പി ഈസ് ഓൾഡർ ദാൻ ആർ. പി ഈസ് ഓൾഡർ ദാൻ ആർ. ഓക്കെ, പി ഈസ് ഓൾഡർ ദാൻ ആർ ആൻഡ് ടീച്ചേഴ്സ് ഫിസിക്സ്. പി ടീച്ചേഴ്സ് ഫിസിക്സ്. അപ്പൊ പി യു എന്താണ്, ഫീമെയിൽ ആണ്. ഫിസിക്സ്, പി ടീച്ചേഴ്സ് ഫിസിക്സ്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് ദ യങ്സ്റ്റ് ടീച്ചേഴ്സ് ബയോളജി. ദ യങ്സ്റ്റ് ടീച്ചേഴ്സ് ബയോളജി. അപ്പൊ ബയോളജി ടീച്ച് ചെയ്യുന്നത് യങ്സ്റ്റ് ആയിട്ടുള്ളതാണ്. യങ്സ്റ്റ്, യങ്സ്റ്റ് ആണ് ബയോളജി ടീച്ച് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് പറയുന്നത് ആൻഡ് യു ഈസ് നോട്ട് യങ്സ്റ്റ്. അപ്പൊ യങ്സ്റ്റ് ആരല്ല, യു അല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നിക്കെ യു എന്ത് ടീച്ച് ചെയ്യാം, മാത്സ് ടീച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജിയോഗ്രഫി ടീച്ച് ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഏതും ടീച്ച് ചെയ്യാം. ബയോളജി ഓൾറെഡി നമ്മൾ പറഞ്ഞു, ബയോളജി എന്ത് ചെയ്യാൻ പറ്റില്ല, ടീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയൂല എന്നുള്ള കാര്യം പറഞ്ഞു. കാരണം യങ്സ്റ്റ് യു അല്ല എന്ന് പറയുന്നുണ്ട്, യങ്സ്റ്റ് ആളാണ് ബയോളജി ടീച്ച്. അപ്പൊ യൂനി ഇനി മാത്സും ജിയോഗ്രഫി രണ്ട് ഓപ്ഷൻ മാത്രമേ യൂൻ എന്തുള്ളൂ, ബാക്കിയുള്ളൂ. ഓക്കെ, ദി യങ്സ്റ്റ് ടീച്ചേഴ്സ് ബയോളജി ആൻഡ് യു ഈസ് നോട്ട് ദ യങ്സ്റ്റ്. നെക്സ്റ്റ് പറയുന്നത് ടി ടീച്ചേഴ്സ് മാത്തമാറ്റിക്സ് മാത്സ്. ദാറ്റ് മീൻസ് ടി ആരാണ്, ടി ചെക്കനാണ്, അല്ലെങ്കിൽ മെയിൽ ആണ് അല്ലേ. മാത്സ് ടീച്ച് ചെയ്യുന്ന ആള് തീർച്ചയായിട്ടും മെയിൽ ആണ്. ഓക്കെ, നെക്സ്റ്റ്, ബയോളജി ടീച്ച് ചെയ്യുന്ന ആള് ഓൾറെഡി എന്താണ്, മെയിൽ തന്നെയാണ്. ദാറ്റ് മീൻസ് യു എന്തായാലും ബയോളജി ടീച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആറായിരിക്കും ബയോളജി ടീച്ച് ചെയ്യാം, യുവിന് പറ്റില്ല. ഇനി ആര് ബാക്കിയുള്ളൂ, യു ആറ് മാത്രമേ ബാക്കിയുള്ളൂ, യുവിന് ഓൾറെഡി ബയോളജി പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ആറുണ്ടാവും, ബയോളജി ടീച്ച് ചെയ്യും. അപ്പൊ യു എന്താണ്, യു ഫീമെയിൽ ആണ്. ഏതാ ടീച്ച് ചെയ്യുന്നത്, ജിയോഗ്രഫി ആണ്. ബാക്കി അത് മാത്രമേ ഉള്ളൂ, ജിയോഗ്രഫി. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് ടി ടീച്ചേഴ്സ് മാത്തമാറ്റിക്സ് ആൻഡ് ഈസ് ഓൾഡർ ദാൻ പി. ഓക്കെ, ടി ഈസ് ഓൾഡർ ദാൻ പി ബട്ട് യങ്ങർ ദാൻ ക്യൂ ആൻഡ് യു. ക്യൂനെക്കാളും യുവിനെക്കാളും ചെറുതാണ്. ക്യൂനും യുവിനും ആരാണ് വലുത് ചെറുത് എന്നുള്ളത് നമുക്കറിയില്ല, അവിടുന്ന് ഡാറ്റ ഇല്ല നമുക്ക്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പൊ നമുക്ക് സബ്ജക്റ്റും ഇവിടെ നിന്ന് നമുക്ക് മെയിലും ഫീമെയിലും അറിയാൻ പറ്റും. അതുപോലെ തന്നെ അവരോരോരുത്തരും പഠിപ്പിക്കുന്ന സബ്ജക്റ്റും നമുക്ക് അവിടെ നിന്ന് കിട്ടി. ഇനി ഇവിടെ നമുക്ക് എന്ത് കിട്ടും, അവരുടെ വലുപ്പത്തിന്റെ അറേഞ്ച്മെന്റ് നമുക്ക് ജസ്റ്റ് എടുക്കാലോ. പി ഓക്കെ, പീനേക്കാളും വലുതായിട്ട് ആരുണ്ട്, ടി ഉണ്ട്. അവരെക്കാളും വലുതായിട്ട് ക്യൂവും യു ഉണ്ട്. അതിനേക്കാളും വലുതായിട്ട് ഓൾഡസ്റ്റ് ആയിട്ടുള്ള എസ് ഉണ്ട്. ഓക്കെ, ഇനി പി ആണ് ഏറ്റവും ചെറുത്, പി അല്ല ഏറ്റവും ചെറുത്. പീനേക്കാളും ചെറുതായിട്ട് ഇവിടെ ആരുണ്ട്, ആറുണ്ട്. അപ്പൊ ആറാളും ആയാൽ നോക്കാം, 1 2 3 4 5 6 ആറാളും ആയി. ഓക്കെ, ഫുൾ നമ്മൾ എന്ത് ചെയ്തു, സോൾവ് ചെയ്ത് വെച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ടാണ്. വിച്ച് സബ്ജക്ട് ഡസ് യു ടീച്ച്, യു ഏത് സബ്ജക്റ്റ് ആണ് ടീച്ച് ചെയ്യുന്നത്? ഈസി, ജിയോഗ്രഫി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൂ ഈസ് യങ്സ്റ്റ് ലെക്ചറർ, ആരാണ് യങ്സ്റ്റ് ലെക്ചറർ? ആറാണ്. ഓക്കെ, സർക്കിൾ ഇടരുത്, സർക്കിൾ ഇട്ട് നമുക്ക് കൺഫ്യൂസ്ഡ് ആയി പോകും. ഓക്കെ, ആറാണ് യങ്സ്റ്റ് ലെക്ചറർ. നെക്സ്റ്റ്, ഹൂ ടീച്ചസ് ബയോളജി, ബയോളജി ആരാ പഠിപ്പിക്കുന്നത്? ബയോളജി പഠിപ്പിക്കുന്ന ആരാണ്? ആറാണ്. ഓക്കെ, അവിടെയും നമ്മുടെ ആറ് തന്നെയാണ് ഓക്കെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ്, വിച്ച് ഓഫ് ദി ഗ്രൂപ്പ് കംപ്രൈസസ് ഓൺലി ഫീമെയിൽ? അപ്പൊ ഫീമെയിൽ ആരൊക്കെയാണെന്നുള്ള ജസ്റ്റ് നോക്കാം. സർക്കിളിന്റെ ഉള്ളിലുള്ളത് ആരൊക്കെയാണ്? പി ഉണ്ട്, ക്യൂ ഉണ്ട്, എസ് ഉണ്ട്, യു ഉണ്ട്. പി ക്യു എസ് യു, പി ക്യു എസ് യു, പി ക്യു, ഇതിൽ പി ക്യു ഇല്ല, പിയും ക്യൂ ഇല്ല, പി ക്യു ഉണ്ട്, എസ് ഇല്ല ഇതിൽ. പി ക്യു എസ് യു, ഓപ്ഷൻ 4 ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇഫ് ഓൾ ലെക്ചറേഴ്സ് അറേഞ്ച്ഡ് ഇൻ അസെൻഡിംഗ് ഓർഡർ ഓഫ് ദയർ ഏജ്, അസെൻഡിംഗ് ഓർഡർ എന്ന് പറഞ്ഞാൽ ചെറുതിൽ നിന്ന് വലുതിലേക്കാണ്. ഇപ്പൊ ഏറ്റവും ഏജ് കുറഞ്ഞ ആളെ ഏറ്റവും ഫസ്റ്റ് എഴുതി, എന്നിട്ട് അങ്ങനെ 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 ഏറ്റവും വലുതിലേക്ക് എഴുതി. അങ്ങനെയാണെങ്കിൽ വാട്ട് വിൽ ബി ദി പൊസിഷൻ ഓഫ് ടു മെയിൽ ലെക്ചേഴ്സ്? അപ്പൊ അസെൻഡിംഗ് ഓർഡറിൽ, ഓക്കെ അസെൻഡിംഗ് ഓർഡറിലല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് നോക്കാം, അപ്പൊ അസെൻഡിംഗ് ഓർഡറിൽ എന്ന് പറയുമ്പോൾ ആറാണ് ഏറ്റവും ഫസ്റ്റ് വരിക, നെക്സ്റ്റ് പി വരും, നെക്സ്റ്റ് ടി വരും, നെക്സ്റ്റ് ക്യൂ ഓർ യു അല്ലെ, അടുത്തടുത്ത പൊസിഷനിലായിട്ട് ക്യൂവും യുവും വരും, നെക്സ്റ്റ് ആര് വരും, എസ് വരും. അപ്പോൾ അതിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ മെയിൽ ലെക്ചേഴ്സിന്റെ പൊസിഷൻ എവിടെയൊക്കെയാണ് വരുന്നതെന്ന്, ഫസ്റ്റ് മെയിൽ ലെക്ചർ ആറാണ്, അപ്പോ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ആയിട്ട് വരും. നെക്സ്റ്റ് വരുന്നത് മൂന്നും ആണ്, ഒന്നും മൂന്നും ആണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. ഒന്നും മൂന്നും ആ രീതിയിൽ നോക്കുമ്പോൾ ഓപ്ഷൻ 3 ഫസ്റ്റ് ആൻഡ് തേർഡ് ആണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. ഇത്രയൊക്കെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരുന്നത്. ലാസ്റ്റ് സെറ്റ് നിങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവും എന്തെന്ന് വിചാരിക്കുകയാണ്. ബാക്കിയുള്ള സെഷനുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.